ഗസൽ എന്ന ഈ മഹത്തായ സൃഷ്ടി 1400 വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ഈ മഹത്തായ സൃഷ്ടി മലയാളികളുടെ മനസ്സിലേക്ക് ശരിക്കും പ്രചരിപ്പിക്കുക എന്ന നിയോഗം എന്നിലെ നിയോഗമായിട്ട് ഞാൻ കാണുന്നു. അതിൻ്റെ ഭാഗമായി മലയാളത്തിലേക്ക് ഈ ശൈലിയെ പ്രോത്സാഹിപ്പിക്കുക, പ്രചരിപ്പിക്കുക എന്ന എന്നിലെ നിയോഗം മനസ്സിലാക്കിക്കൊണ്ട് ഞാനൊരു ശ്രമം നടത്തി. ആ ശ്രമത്തിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു എന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെടുന്നു. ഗായകനും ആസ്വാദകരും ഒന്നാകുന്ന ഒരു പ്രക്രിയയാണ് ഗസൽ. കാരണം ഹമാരി മ്യൂസിക് മേ ജിന്ദഗി ഹേ, നമ്മുടെ സംഗീതത്തിൽ ജീവിതമുണ്ട്. അതുകൊണ്ട് തന്നെ ആണ് ആ പ്രക്രിയ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മലയാളത്തിലേക്ക് വരണം എന്ന് ചിന്തിച്ചപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലോടിയെത്തിയത് പരിതനായ എച്ച് മഹബൂബിൻ്റെ കുറച്ച് സ്വകാര്യമായിട്ടുള്ള സൃഷ്ടികളാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ കൂടെ കുറഞ്ഞ കാലം തബല വായിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ഗസലിന് മനുഷ്യൻ അന്യമല്ലാത്ത എല്ലാ വിഷയങ്ങളും വിധേയമാകുന്നു. കുട്ടിക്കാലം, മഴ, മദ്യം, അങ്ങനെയെല്ലാം മനുഷ്യൻ ആവശ്യമായിട്ടുള്ള എല്ലാം. അപ്പം അദ്ദേഹം പതിവായിട്ടൊരു കവിത പാടുമായിരുന്നു. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണുവാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞത് മറന്നുപോയോ. ശരിക്കും കവി ആരാണെന്ന് ഞാൻ വളരെയധികം അന്വേഷിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിലെ കവിത ഗസൽ കവിതയാണ്. ഗസൽ എന്നൊരു സംഗീതമില്ല, ഗസൽ കവിതയാണ്. കവിതയാണ് ഗസൽ സൃഷ്ടിക്കുന്നത്. അതെങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു നമുക്ക് നോക്കാം. അന്ന് തമ്മിൽ പറഞ്ഞത് മറന്നുപോയോ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞത് മറന്നുപോയോ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും കറിച്ചട്ടി ചിരട്ടയായി മുരിങ്ങാപ്പൂ പറിച്ചിട്ട്, കറിച്ചട്ടി ചിരട്ടയായി മുരിങ്ങാപ്പൂ പറിച്ചിട്ട്, കറി വച്ച് കളിച്ചതും മറന്നുപോയോ. കറി വച്ച് കളിച്ചതും മറന്നുപോയോ. Thank you.
മൈലാഞ്ചിയരച്ചെന്റെ വിരൽ പത്തും ചുവപ്പിച്ച് മണവാളൻ വരുന്നെന്ന് പറഞ്ഞോളല്ലേ നീ, മണവാളൻ വരുന്നെന്ന് പറഞ്ഞോളല്ലേ. ചെറുപ്പത്തിന് നമ്മൾ കണ്ടോ നിന്നെ ഞാൻ കിനാ കണ്ടു നിന്നെ ഞാൻ കിനാ കണ്ടു പൂമുള്ള പന്തലിട്ടു നിന്നെ ഞാൻ കിനാ കണ്ടു പൂമുള്ള പന്തലിട്ടു പുഞ്ചിരിക്കും പൂങ്കവിളിൽ ഉമ്മ വച്ചില്ലേ നിന്നെ, പുഞ്ചിരിക്കും പൂങ്കവിളിൽ ഉമ്മ വച്ചില്ലേ. റെക്കോർഡിംഗ് കഴിഞ്ഞതിന് ശേഷം മനോഹരമായ കളിയായിട്ടൊരു നാള് ഒരു നാളിൽ കളിയായിട്ടൊരു നാളിൽ കവിളിലൊന്ന് നുള്ളിയപ്പോൾ കളിയായിട്ടൊരു നാളിൽ കവിളിലൊന്ന് നുള്ളിയപ്പോൾ കഥയെന്തെന്നറിയാതെ കരഞ്ഞോളല്ലേ നീ, കഥയെന്തെന്നറിയാതെ കരഞ്ഞോളല്ലേ. ചെറുപ്പത്തിൽ നമ്മൾ കളിയായിട്ടൊരു നാളിൽ കവിളിലൊന്ന് നുള്ളിയപ്പോൾ കഥയെന്തെന്നറിയാതെ കരഞ്ഞോളല്ലേ നീ, കഥയെന്തെന്നറിയാതെ കരഞ്ഞോളല്ലേ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞത് മറന്നു പോയോ. ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞു.